അവരെ പിന്നെ സ്വിമ്മിംഗ് ബേർഡ്സ് ക്ലബിനെ പറ്റിയിട്ട് നിങ്ങൾക്കറിയാവുന്നതല്ലേ. അതായത് സ്വിമ്മിംഗ് ബേർഡ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 10-18 കൊല്ലമായിട്ട് ഈ കുളം സംരക്ഷിച്ച് പോരുന്നതും നീന്തൽ പഠിപ്പിക്കുക, കുളങ്ങളുടെ പ്രാധാന്യത്തെ പറ്റിയിട്ട് ജനങ്ങൾക്ക് അവയർനെസ് കൊടുക്കുക, അതോടൊപ്പം വ്യായാമത്തിൻ്റെ പ്രാധാന്യം, ആ 3 ഉദ്ദേശത്തോടു കൂടിയാണ് ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ 10-30ഓളം കുട്ടികളെ നീന്തൽ പഠിപ്പിച്ചു. കഴിഞ്ഞ കൊല്ലം അതിന് മുന്നത്തെ കൊല്ലം കോവിഡ് ആയതുകൊണ്ട് അതിന് മുന്നത്തെ കൊല്ലം 10-75 കുട്ടികളെ നമ്മൾ കോർപ്പറേഷന് വേണ്ടിയിട്ട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സ്കൂളിലെ കുട്ടികളെ, പള്ളിക്കുന്ന് ഹൈസ്കൂളിൽ. ഇപ്രാവശ്യം 10-30 കുട്ടികളെ പഠിപ്പിച്ചു. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രായം ചെന്നിട്ടുള്ള ആളാണ് മനോജ് ബേറിനിലാണ്. മനോജ് നാളെ പോവുകയാണ് ബേറിനിലേക്ക്. അതിൻ്റെ ഭാഗമായിട്ട് മനോജിന് സർട്ടിഫിക്കറ്റ് കൂടി കൊടുക്കേണ്ടിയിട്ടാണ് ഇന്ന് ഈ ചടങ്ങിട സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. പിന്നെ ക്ലബ്ബ് മറ്റുള്ള ക്ലബിനെ അപേക്ഷിച്ചുള്ള മറ്റുള്ള മാതിരിയല്ല, നമ്മൾക്ക് അഫിലിയേഷനുള്ളതാണ്. അതായത് അത്ലറ്റിക് അസോസിയേഷൻ്റെ അഫിലിയേഷനുള്ള ക്ലബ്ബും കൂടിയാണ്. അപ്പോൾ നമ്മളിവിടെ നീന്തൽ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ശാസ്ത്രീയമായ രീതിയിൽ നീന്തലുകൾ ട്രെയിനിങ് കഴിഞ്ഞ് 3 പേര് ഞങ്ങളൊപ്പം തന്നെയുണ്ട്. അത് സ്റ്റേറ്റ് അക്വാറ്റിക് അസോസിയേഷനാണ് അതിനും അവർക്ക് വേണ്ട കോച്ചിങ് കാര്യങ്ങളൊക്കെ. കൂടാതെ വളരെ സേഫ്റ്റി മെഷേഴ്സും കൂടി നമ്മൾ ഫോളോ ചെയ്തിട്ടാണ് ഇവിടെ നീന്തൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മളെ കൂട്ടത്തിൽ തന്നെ 3 പേര് ലൈഫ് ഗാർഡിൻ്റെ കോഴ്സും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം സേഫ്റ്റി മെഷേഴ്സും മറ്റുള്ള രീതിയിലെല്ലാം ഫോളോ ചെയ്തിട്ടാണ് നമ്മളിവിടെ നീന്തൽ പഠിക്കുന്നത്. ഈ കുളം എന്ന് പറഞ്ഞാൽ മറ്റുള്ള കുളത്തിനെ അപേക്ഷിച്ചിട്ട് ഏറ്റവും സേഫായിട്ട് ഇവിടെ നീന്തൽ പഠിപ്പിക്കാൻ പറ്റിയ ടൈപ്പ് കുളമാണ്. കാരണം എല്ലാ ഭാഗത്തും പടവുകളും ഉള്ളത് കാര്യം, മറ്റുള്ള മാതിരി ടാങ്കും പോലെയുള്ള കുളമൊന്നുമല്ല ഇത്. എല്ലാ ഭാഗത്തും പടവുകളുള്ളതും ആർക്കും എങ്ങനെ വേണം ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് കയറിയിട്ട് രക്ഷപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ടൈപ്പ് ഓഫ് കുളമാണ്. പഠിക്കാമെന്ന് പറഞ്ഞാൽ അത്രയും നല്ലൊരു കുളമാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ.